ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ബജാജ് പൾസർ 220 എന്ന ബൈക്കിന്റെ സൗണ്ടിൽ എങ്ങനെ മാറ്റം വരുത്താം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സൗണ്ട്. ഇനി ഇതിൻ്റെ സൗണ്ട് എങ്ങനെ ചേഞ്ച് ആവുമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു അല്ലെങ്കിൽ മാത്രം മതി നമുക്ക്. ഇതാണ് മഫ്ലർ. ഈ മഫ്ലർ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ചേഞ്ച് ആവുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു ബോൾട്ട് ഉണ്ട്, ആ ബോൾട്ട് ഊരാം. ഒറ്റ സെക്കൻഡ്. ഇതാണ് ആ സാധനം, മഫ്ലർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം സൗണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാലോ.